ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ധാരാളമായി കൃഷി ചെയ്തും അല്ലാതെ വിത്ത് വീണ് മുളച്ചും ഉണ്ടാകുന്ന ഒന്നാണ് കുമ്പളം. ഇത് എൻ്റെ വീട്ടിലുണ്ടായ ചെടിയാണ്. ഇതിലിപ്പോൾ 2 വലിയ കുമ്പളമുണ്ട്. ഒരു 3-4 ഞാൻ പറിച്ചെടുത്തു. അതിന് ശേഷമാണ് വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. നിലത്ത് പടർന്നും അല്ലെങ്കിൽ മറ്റു മരങ്ങളിൽ പടർന്നു കയറിയും ധാരാളമായിട്ട് കായ്ക്കാറുണ്ട് കുമ്പളം. ഇതിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ജലാംശം കൂടുതൽ അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ചൂട് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ആവശ്യമായ ഫൈബറുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹം, മൂത്രതടസ്സം, ആമാശയ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അപസ്മാരം ഇങ്ങനെ ഒട്ടനവധി രോഗങ്ങൾക്ക് ഔഷധമാണ് കുമ്പളം. കൂശ്മാണ്ഡം, പീതപുഷ്പം എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ചെറിയ നെയ്ക്കുമ്പളമാണ് ഔഷധ ഗുണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഇതിൻ്റെ പൂവും ഇലയും കായും വിത്തും ഇതെല്ലാം ആഹാരമായി ഉപയോഗിക്കാവുന്നതാണ്. ഒട്ടും കീടനാശിനിയോ വലിയ വളപ്രയോഗമോ ആവശ്യമില്ലാതെ വളരുന്ന സസ്യമാണ് ഇത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.